അതിനൊക്കെ അച്ഛൻ പറയുന്നത് ജോലിയല്ലേ ചെയ്ത് ജീവിക്കുന്നത്, വേറെ ഒന്നല്ലല്ലോ. അപ്പൊ അവർക്ക് ഇഷ്ടപ്പെട്ട ജോലി ചെയ്യാം. എനിക്ക് പ്രശ്നമായിരുന്നു, നിങ്ങൾക്ക് എന്ത് വിഷയം? അച്ഛൻ സപ്പോർട്ടായിട്ട് നിൽക്കും. ഉണ്ട് ആദ്യമൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു. ഇയാള് പണിയുണ്ടാ, ആങ്ങളെയും വിളി, അല്ലെങ്കിൽ മേശ്ശിരി വിളി, അല്ലെങ്കിൽ വേറെ അമ്പിള്ളേർ. സെൽഫുണ്ടിപ്പാ. ഇതിന്റെ ചെയിൻ പോക്കറ്റ് മാറിയിട്ട് എന്നെ ബ്രേക്ക് ഷൂ സെറ്റ് ചെയ്യുകയാണ്. ഇപ്പൊ അവിടെ അതിന്റെ ആക്സിൽ എടുത്ത് ഞാൻ പറയുമ്പോഴത്തേക്ക് തട്ടിക്കരുന്ന പറയുമ്പോഴത്തേക്ക് തട്ടിയാൽ മതി. എനിക്ക് വണ്ടിയോട് താല്പര്യമുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു വണ്ടി ഫീൽഡിലോട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് ബൈക്കിനോടൊക്കെ ഭയങ്കര താല്പര്യം. റേസിംഗ് ഇതിൻ്റെ കൂടെ ഒക്കെ ആകുമ്പോൾ ഇത് തന്നെ പഠിച്ചു പിന്നെ അച്ഛൻ ഈ ഫീൽഡാ ചെയ്തു തുടങ്ങിയ വീട്ടിൽ കൊണ്ടുവരും. അച്ഛൻ കൊണ്ടുവരുമ്പോഴത്തേക്കിന് ഈ ഞായറാഴ്ച ദിവസം കട അവധിയാകുമ്പോൾ വീട്ടിൽ ഇരുന്ന് പണിയുമ്പോഴത്തേക്ക് ഞങ്ങളടുത്ത് പറയും ഇത് ഇളക്കി വെച്ചത് ഞാൻ ഇപ്പോൾ വന്ന് റെഡിയാക്കി തരും. ഇപ്പൊ നമുക്ക് അന്നേരം ഇളക്കാനൊക്കെ അറിയത്തുള്ളൂ, പണിയൊന്നും അറിയത്തില്ല. അപ്പൊ ഇളക്കി കൊടുക്കും. പിന്നെ വീട്ടിൽ ചെറിയ ചെറിയ വർക്കുകൾ, TV ഒക്കെ പണിയുമായിരുന്നു. അപ്പൊ അച്ഛൻ്റെ വീട്ടിൽ നിന്ന് അതെല്ലാം റെഡിയാക്കും. ചില സമയങ്ങളിൽ എന്തെങ്കിലും കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ അപ്പൊ വർക്ക്ഷോപ്പിലായിരിക്കും എനിക്ക് പറഞ്ഞു തരും, പിന്നെ എന്നൊക്കെ ചെയ്താൽ ശരിയാവും. അങ്ങനെ ചെറുതായിട്ടൊക്കെ പഠിച്ച് സ്കൂളിൽ പഠിക്കുമ്പോൾ ഇതിനൊക്കെ വണ്ടിയുടെ കൂടെ താല്പര്യവും. ഓരോരുത്തർ ഈ ആമ്പിള്ളേർ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ നമുക്ക് ഇതിനൊക്കെ ഓടിക്കണം എന്നുള്ള താല്പര്യം തോന്നിയിട്ടുണ്ടായിരുന്നു. ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞാൽ അച്ഛൻ പറഞ്ഞ് ഞാൻ ബൈക്ക് പഠിപ്പിച്ചുതരാം. അച്ഛനല്ല അതിന് സപ്പോർട്ട്. മാറി നിൽക്കാൻ സമ്മതിക്കത്തില്ല ഒരു ഇതിലും. എന്താ പറ്റത്തില്ലെന്ന് പറഞ്ഞാലും ചെയ്യാൻ പറയും. ഞാൻ B.Com വരെ പോയായിരുന്നു. B.Com വരെ പോകണമെന്ന് താല്പര്യമൊന്നും ഇല്ലായിരുന്നു. വീട്ടുകാരെ നിർബന്ധ പ്രകാരം പോയതാ. അച്ഛൻ്റെ നിർബന്ധമൊന്നുമില്ല ഇന്നത് പഠിക്കണം, ഇന്ന കോഴ്സിന് പോകണം, അങ്ങനെയില്ല. പക്ഷെ അമ്മ പറയും, അമ്മ ഇപ്പോഴും വഴക്ക് പറയും, പഠിച്ചിട്ട് എന്തിനാ ഇങ്ങനെ നടന്നു പോകുന്നതൊക്കെ അറിയാം. അപ്പൊ ഞാൻ പറയാം അമ്മയുടെ കാര്യം നോക്കി പോകുന്നത്. ആദ്യം പേടിയും പാടുമായിരുന്നു. ഇതിനെ കൊണ്ട് മുറുക്കാൻ പറ്റുമോ, ഇളക്കാൻ പറ്റുമോ ഒക്കെ ഭയങ്കര പേടിയായിരുന്നു. പിന്നെ ചിലത് ടൈറ്റ് ചെയ്യുന്നത് ഓവറായിട്ട് ടൈറ്റ് ചെയ്ത് ഇതുവരെ പഠിച്ചിട്ടില്ല. പക്ഷെ ഒടിയെന്നുള്ള പേടി, കാരണം അത്ര ടൈറ്റ് ചെയ്തില്ല ഞാൻ. ഒടിയെന്നുള്ള പേടിയിൽ ടൈറ്റ് ചെയ്തില്ല. അപ്പൊ അച്ഛൻ പറഞ്ഞു തന്നത് ഇത്രയും ടൈറ്റ് ചെയ്യാം, അതിൽ കൂടെ ടൈറ്റ് ചെയ്യുന്നത്. വെയിറ്റ് ഉള്ളതൊക്കെ ഇളക്കത്ത് ചെറിയ ഇത് പറ്റത്തില്ലെങ്കിൽ ഇതിനകത്ത് വെയിറ്റ് കൊണ്ട് അതിപ്പോൾ നിവർന്നിട്ട് പിടിക്കുമ്പോഴത്തേക്കും ഇളകി, അല്ലെങ്കിൽ കയറി നിൽക്കും. കയറിയൊരു ചവിട്ട് കൊടുക്കുമ്പോൾ ഇളകി പോകും. ഇപ്പൊ എൻ്റെ അടുത്ത് നല്ല രീതി പറഞ്ഞിട്ട് ചിലപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ എൻ്റെ വീട്ടിലുള്ളത്, ചിലപ്പോൾ ഹസ്ബൻഡോ അങ്ങനെ അനിയനോ അങ്ങനെ അവരുടെ അടുത്തൊക്കെ കുറ്റങ്ങൾ പറയും. അപ്പൊ പറയുമ്പോഴത്തേക്കിനെ അവർ പറയും ഞങ്ങൾക്ക് പ്രശ്നമല്ല, നിങ്ങൾക്കെന്ത് പ്രശ്നം. എന്നോട് തന്നെ ചിലതെന്ന് പറയും. ഇയാൾക്ക് അതിനൊക്കെ അച്ഛൻ പറയുന്നത് ജോലിയല്ലേ ചെയ്ത് ജീവിക്കുന്നത്, വേറെ ഒന്നല്ലല്ലോ. അപ്പൊ അവർക്ക് ഇഷ്ടപ്പെട്ട ജോലി ചെയ്യാം. എനിക്ക് പ്രശ്നമായിരുന്നു, നിങ്ങൾക്ക് എന്ത് വിഷയം? അച്ഛൻ സപ്പോർട്ടായിട്ട് നിൽക്കും. എൻ്റെ അടുത്ത് നല്ലതാന്ന് പറയും. അങ്ങനെ കുറെ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ അടുത്ത് ഇപ്പൊ നല്ല രീതിക്ക് പറഞ്ഞിട്ട് എന്നെ അറിയാവുന്നവരടുത്ത് പറയും എന്തുവാ കൊച്ചു കാണിക്കുന്നത്, കൊച്ചിനിങ്ങനെ പോയി നിൽക്കേണ്ട കാര്യമുണ്ടോ, ജോലി ചെയ്യേണ്ട കാര്യമുണ്ടോ? അപ്പൊ ഞാൻ പറയും, ഞാൻ അവരടുത്ത് പറയും, ഞാൻ അന്നേരം പറയും ഞാൻ പോയി ചോദിക്കുന്നു പറയും. എന്തിനാ ചോദിക്കുന്നത്, അവരുടെ സ്വഭാവം ഇതല്ല, നമ്മൾ ചോദിക്കേണ്ട. കൂടുതലും വരുന്നതൊക്കെ ആദ്യമേ നെഗറ്റീവ് അടിക്കുന്ന ഇങ്ങനെ തന്നെ, ഇയാളെ കൊണ്ട് പറ്റത്തില്ല, ഇയാൾ മാറി അവൻ ഉണ്ട്. ആദ്യമൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു. ഇയാള് പണിയുണ്ടാ, ആങ്ങളെയും വിളി, അല്ലെങ്കിൽ മേശ്ശിരി വിളി, അല്ലെങ്കിൽ വേറെ അമ്പിള്ളേർ. അപ്പോഴൊക്കെ ഭയങ്കര വിഷമമായിരുന്നു. അപ്പൊ ഞാൻ ചിലപ്പോൾ മാറിയെന്നിട്ട് പള്ളു പറയും, അവർക്ക് കുറെ പണിയില്ല. അപ്പൊ അങ്ങനെ പറയുമ്പോഴത്തെ അച്ഛൻ പറയും ഇവിടെ അങ്ങനെ മേശ്ശിരി ഇന്നാള് അങ്ങനൊന്നുമില്ല, അങ്ങനെ കൊണ്ടുവരാമെങ്കിൽ പണി ഞാൻ ഇതിലേക്ക് പണിയുണ്ടെന്ന് പറയും. നമുക്കൊരു വിഷമം വരാതിരിക്കാൻ വേണ്ടി പറയും. അപ്പൊ നമ്മൾ റെഡിയാക്കി കൊടുക്കുമ്പം അത് നല്ല വൃത്തിയോടെ റെഡിയാക്കി കൊടുക്കുകയാണെങ്കിൽ പിന്നെ വന്നിട്ട് നമ്മളെ തന്നെ വിളിക്കുന്നത് ഇയാളിങ്ങി വാ, ഇയാൾ റെഡിയാക്കി. ഞാൻ നേരം മുഖത്ത് ഒഴിച്ച് ചോദിക്കും, അന്ന് വേണ്ടെന്നല്ല പറഞ്ഞു, ഇപ്പൊ എന്താ വിളിക്കുന്നത്. ഇതിന്റെ കോണുമ്പാൾ മാറണം, ഫോർക്ക് ഓയിൽസീൽ മാറണം, ഫ്രണ്ട്. അതാ ഞാൻ പറഞ്ഞ ഈ വണ്ടി വിശ്വസിച്ച് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഏറെ വണ്ടി കിടന്ന് ഷേക്കാവും, നമ്മളെ കയ്യിൽ നിൽക്കത്തില്ല. അത് ഇറക്കി വിടുന്ന കാലം വരെ വിളിക്കുക, വിടത്തില്ല, ഇറക്കി വിടത്തില്ലായിരിക്കും. ഒരുപാട് കാര്യങ്ങൾ ഈ പൊടിക്കൊക്കെ ഇത് വെച്ച് എന്നോട് പണിയിപ്പിക്കും. ഇത് വണ്ടി ഓടിക്കത്തില്ലല്ല, വണ്ടീനെ കുറയ്ക്ക് എല്ലായിടത്തും കാണിക്കും. എടുത്ത് കാണിച്ചത് ഇപ്പൊ എല്ലാവരും ഇപ്പൊ ഈ ഏരിയാവിലല്ല രേവതിയെ തന്നെ തിരക്കി വരുന്ന ആൾക്കാരുണ്ട്. ഇവിടെ രേവതി ഇപ്പൊ ഞാൻ ഉണ്ട്, എന്റെ മോനുണ്ട്. രേവതിയെ മാത്രം തിരക്കി വന്ന് പണിയുടെ ആൾക്കാരുണ്ട്. മോളില്ലാന്ന് ചോദിച്ചു. ഇല്ല, ഞാൻ മോളൊന്നും വരാം. ഞാൻ ആദ്യമേ പറഞ്ഞ ഫസ്റ്റ് കുറ്റം പറഞ്ഞവര് പിന്നെ വന്ന് ചോദിക്കും. നല്ല സംഭവം. ഇത് സ്റ്റാർട്ട് ആവുന്നില്ല. സ്റ്റാർട്ടാവും, നമ്മളെ പെട്രോൾ തീർന്ന കണക്ക് അറച്ചറച്ച് നിൽക്കും.
കാർബേറ്റിനകത്ത് പൊടി കയറാനാണ് സാധ്യത. അപ്പൊ അതൊക്കെ ഇളകി അച്ഛൻ ഫസ്റ്റ് ഒരെണ്ണം കാണിച്ചു തരും. ഇതായിരിക്കും കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. ഇവിടെ ബൈക്കെന്ന് മാത്രമല്ല, നമ്മളെ ഈ മിക്സർ മെഷീനില്ലേ കോൺക്രീറ്റിന്റെ ഒക്കെ അതിന്റെ പണിയുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ പണി വരുമ്പം നമ്മളിപ്പോ ഇവിടെ ഫ്രീ ആയിട്ട് നിൽക്കുന്ന ആരാന്നോ അവരെ അച്ഛൻ വിളിച്ചോണ്ട് പോയിട്ട് വെക്കാൻ പറയും. എന്നിട്ട് പണിഞ്ഞ് കാണിക്കും, ഇത് കണക്ക് റെഡിയാക്ക് എന്നൊക്കെ. അപ്പോൾ ഫസ്റ്റൊക്കെ ഓരോരുത്തർ ഓരോന്നായിട്ട് പറഞ്ഞു തരുമ്പോഴല്ലേ നമുക്ക് അറിയത്തുള്ളൂ.